അപ്പോൾ നമ്മുടെ പുതിയ 2023 ബോബി D2 യൂണിക്കോണിൻ്റെ ത്രോട്ട്ലിംഗ് ഒന്ന് നമ്മൾ കൊടുത്ത് നോക്കുകയാണ്. കീ ഓൺ ആക്കുന്നു, എൻജിൻ സ്വിച്ച് ഓൺ ആക്കി, സെൽഫ് അടിച്ചു കഴിഞ്ഞപ്പം ആ ഒരു മുമ്പത്തെ ഒരു എൻജിൻ്റെ റിഫൈൻമെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ആ ഒരു സൗണ്ട് നമ്മുടെ BS6 വണ്ടിയിലുള്ള ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്സോസ്റ്റ് ഒന്ന് നമ്മൾ നോക്കാൻ പോണ്. ഇതാണ് ഇതിൻ്റെ ഒരു വാനിൻ്റെ എക്സോസ്റ്റ് വരുന്നത്. പിന്നെ ഹൈ RPMത്തിലേക്ക് പോകുമ്പോൾ ഫുൾ അവിടെ നിന്ന് ഇവിടത്തേക്ക് വേറെ സൗണ്ടുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നിർത്തിയതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വാനിൻ്റെ എക്സോസ്റ്റ് നോട്ട് കേട്ടോ.